ഹലോ, അപ്പോൾ ഇതൊരു വാട്ടയിറ്റിനെ കൊച്ചിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ രാവിലെ ഞാനാണെങ്കിൽ പ്ലെയിൻ ദോശയും പിന്നെ സാമ്പാർ ചട്നിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു. ബൃന്ദാവനിൽ നിന്നായിരുന്നേ കഴിച്ചത്. പിന്നെ ഞാനൊരു പൊറോട്ടയും പിന്നെ ചെന്നാ മസൂരിയും കഴിച്ച് പിന്നെ ഒരു കോഫി എടുത്തിട്ടുണ്ടായിരുന്നു രാവിലെ. ലഞ്ചിനായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഫിഷ് ഫ്രൈ ഉണ്ടായിരുന്നു, കപ്പ ഉണ്ടായിരുന്നു, ചീരത്തോരൻ, പിന്നെ ചൂരക്കറി, അങ്ങനെ മുട്ട ഓംപ്ലേറ്റ്, അങ്ങനെ കുറേ ആയിട്ട് ഉണ്ടായിരുന്നു. അതും സൂപ്പർ ടേസ്റ്റായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെ കുക്ക് ചെയ്തായിരുന്നു. നൈറ്റ് ആണെങ്കിൽ ഞാനൊരു പൊറോട്ട റോള് കഴിച്ച് പിന്നെ പോക്കറ്റ് ഷവർമ, ഒരു കട്ട്ലറ്റ്, പിന്നെ ഒരു ഓറഞ്ച് ജ്യൂസും കൂടെയും കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതായിരുന്നു എൻ്റെ ഒരു ചെറിയ വാട്ട ഈറ്റിനെ കൊച്ചിൻ്റെ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ്